കൊമ്പൻ. നമസ്കാരം. ലോകത്തിൻ്റെ ഏത് കോണിലുമുള്ള ആനപ്രേമികൾക്കുമായി ഞങ്ങൾ ഒരുക്കുന്ന വിരൽത്തുമ്പിലെ ആനക്കാഴ്ചയാണ് കൊമ്പൻ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കൊമ്പൻ്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് കൊമ്പൻ? ഓരോ ആനകളുടെയും വ്യത്യസ്തത നിറഞ്ഞ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണ് കൊമ്പൻ. ഒപ്പം തന്നെ ആനകൾക്കായി ജീവിതം ഒഴിഞ്ഞു വെച്ച നിരവധി പേർ നമുക്കിടയിലുണ്ട്. അത് ആന ഉടമസ്ഥരാകാം, ആന സംരക്ഷകരാകാം, ആന പാപ്പാന്മാരാകാം, ആനപ്രേമി കൂട്ടായ്മകളുമാകാം. ഇവരുടെയെല്ലാം ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണ് നമ്മൾ കൊമ്പനിലൂടെ ആരംഭിക്കാൻ പോകുന്നത്. കൊമ്പൻ്റെ ആദ്യത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത് ആനകളുടെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ഐതിഹ്യമാണ്. ഇത്തരം വ്യത്യസ്തമായ ആനക്കാഴ്ചകൾ സമ്മാനിക്കുന്ന കൊമ്പൻ്റെ വരും എപ്പിസോഡുകൾക്കായി കൊമ്പൻ്റെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അങ്ങനെ ചെയ്താൽ നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമ്മൾ ഇനി വൈകിക്കുന്നില്ല, കാണാം നമുക്ക് കൊമ്പനിലൂടെ ആനകളുടെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ഐതിഹ്യം. അംഗദേശത്തിന്റെ അധിപനായി ദേവേന്ദ്രനെ പോലെ പ്രതാപവീര്യവുമായി രോമപാദൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഗംഗാതീരത്തുള്ള ചമ്പാ നഗരിയിൽ രത്നസിംഹാസനത്തിലിരുന്ന് തൻ്റെ സേവകരോടൊപ്പം കഴിയുന്ന സമയത്ത് കാട്ടാനകൾ വന്ന് കൃഷികളും സസ്യവൃക്ഷാദികളുമെല്ലാം നശിപ്പിച്ചുവെന്നറിഞ്ഞ ശേഷം നിരവധി മഹർഷിവര്യന്മാർ ചമ്പാ നഗരിയിൽ എത്തിച്ചേർന്നു. ആ സമയത്ത് രാജാവ് ഈ മഹർഷിമാരെയെല്ലാം വിളിച്ചു വരുത്തി പുഷ്പഫലാദികളും മറ്റും നൽകി ഭംഗിയായി സ്വീകരിച്ചു. പൂജയിൽ സന്തുഷ്ടരായ മഹർഷിമാർ അംഗരാജാവിന് കാട്ടാനകളെ പിടികൂടുവാനുള്ള ഉപായം വരമായി നൽകുകയും ചെയ്തു. വരം കിട്ടിയ രാജാവ് ആനകളെ പിടികൂടുവാനായി മന്ത്രിമാരെ കാട്ടിലേക്ക് അയച്ചു. അവർ കാട്ടിലേക്കെത്തിയപ്പോൾ ഒരാശ്രമത്തിൽ വസിക്കുന്ന സാമഗായന മഹർഷിയെയും ആശ്രമത്തിനടുത്ത് വിഹരിക്കുന്ന ആനക്കൂട്ടത്തെയും അവരോടൊപ്പം കളിച്ചു നടക്കുന്ന പാലകാപ്യൻ എന്ന മുനിയെയും കാണുവാനിടയായി. അങ്ങനെ ദിനരാത്രങ്ങൾ പൊഴിയുന്നതിനിടെ സന്ധ്യയായാൽ ആനകളെല്ലാം ഒഴിഞ്ഞു പോകുന്നതായി മന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇക്കാര്യങ്ങളെല്ലാം മന്ത്രിമാർ രാജാവിനെ ധരിപ്പിക്കുകയും ഇതേ തുടർന്ന് രാജാവ് ഭൃത്യന്മാരോടുകൂടി കാട്ടിലേക്ക് പോകുകയും പാലകാപ്യൻ ആശ്രമത്തിനകത്തേക്ക് പോയ സമയം നോക്കി ആനകളെ പിടികൂടി ഉടൻ തന്നെ ചമ്പാ നഗരിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ആ ആനകളെ ഗൗതമൻ, നാരദൻ തുടങ്ങി മഹർഷിമാർക്ക് നൽകി. അവർ ആനകളെ തൂണുകളിൽ തളച്ചിട്ടതോടെ ഇവിടെയുള്ള ജനങ്ങൾക്ക് കാട്ടാനക്കൂട്ടത്തിൽ നിന്നുള്ള ശല്യവും തീരുകയായിരുന്നു. തന്റെ പിതാവിന്റെ ശുശ്രൂഷാദികൾ കഴിഞ്ഞ് ആശ്രമത്തിൽ നിന്നും തിരിച്ചെത്തിയ പാലകാപ്യമുനി ആനകളെ കാണാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ചമ്പാ നഗരിയിലെത്തിയപ്പോൾ അവിടെ ആനകളെ തളച്ചിട്ടതായി കണ്ടു. അവയോടുള്ള സ്നേഹം മൂലം
വളരെയേറെ മനപ്രയാസവുമുണ്ടായി. ഇതേ തുടർന്ന് ആനകൾക്ക് ചങ്ങലക്കെട്ടുകൾ കൊണ്ടുണ്ടായ വ്രണത്തിന് മരുന്ന് വയ്ക്കുകയും മറ്റു രക്ഷകൾ ചെയ്യുകയും ചെയ്തു. ഈ സമയത്ത് അവിടെ എത്തിയ ഗൗതമാദി മഹർഷിമാർ ആനക്കൂട്ടത്തോടൊപ്പം നിൽക്കുന്ന ഐശ്വര്യപൂർണനായ മുനിയോട് ചികിത്സയെപ്പറ്റി ചോദിച്ചെങ്കിലും യാതൊരു മറുപടിയും ഉണ്ടായില്ല. ഈ സംഭവം മഹർഷിമാർ അംഗരാജാവിനെ ധരിപ്പിച്ചു. രാജാവെത്തി വിനീതഭാവത്തിൽ മുനിയെ ഭക്തിയോടെ വണങ്ങി കാര്യം ആരാഞ്ഞു. രാജാവിന്റെ വിനീതഭാവം കണ്ട് സന്തോഷവാനായ മുനി അദ്ദേഹത്തോട് പറഞ്ഞു, പണ്ട് ആനകൾക്ക് ഇഷ്ടമുള്ള രൂപത്തെ പ്രാപിക്കുവാനും എവിടെയും വിഹരിക്കുവാനുമൊക്കെ കഴിഞ്ഞിരുന്നു. ഹിമാലയത്തിന്റെ ഉത്തരഭാഗത്ത് ഏറെ വ്യത്യസ്തതയുള്ള ഒരു ആൽമരത്തിൽ ഈ ഗജങ്ങൾ ചെന്നുകൂടി. ഈ ഗജങ്ങൾ കയറിയിരിക്കുകയാൽ ആൽമരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞു വീഴുകയും അതിനിടയിലുണ്ടായിരുന്ന ദീർഘതപസ്സനെന്ന് പേരായ മഹർഷി കോപിച്ച് ഗജങ്ങളെ ശപിച്ചു. അങ്ങനെ അവർ കാമാചാരികൾ അല്ലാതായിത്തീരുകയും മനുഷ്യന്മാരുടെ വാഹനമാകുകയും ചെയ്തു. എന്നാൽ മഹർഷിയുടെ ഈ ശാപത്തിൽ ദിഗ്ഗജങ്ങൾ പെട്ടിരുന്നില്ല. ഈ ദിഗ്ഗജങ്ങൾ എല്ലാ ഗജങ്ങളോടും കൂടി ബ്രഹ്മാവിനടുത്ത് ചെന്ന് ഇവരുടെ സങ്കടമെല്ലാം ബോധിപ്പിച്ചു. ഇത് കേട്ട ബ്രഹ്മാവ് ഇവരുടെ ഉത്കണ്ഠകൾക്കെല്ലാമുള്ള സങ്കടമുണർത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് വിശദീകരണം നൽകിയ ശേഷം വലത്തെ കൈയിൽ ധരിച്ച അണ്ടത്തോടിൽ നിന്ന് അഷ്ടഗജങ്ങളും ഇടത്തെ കൈയിൽ ധരിച്ച അണ്ടത്തോടിൽ നിന്ന് 8 പിടിയാനകളും ജനിച്ചു. അഷ്ടഗജങ്ങൾക്ക് ഈ പിടിയാനകൾ ഭാര്യമാരായി. സ്വത്വബലാനിത്തന്മാരായ അനേകം പുത്രന്മാരും പൗത്രാദികളുമായി അവർ കാലക്രമേണ ലോകത്തെ വനങ്ങൾ, നദികൾ, പർവ്വതങ്ങൾ തുടങ്ങിയിടങ്ങളിലെല്ലാം സ്വൈര്യമായി സഞ്ചരിക്കുകയായിരുന്നു. ഗജങ്ങളുടെ സൃഷ്ടി തന്നെ ധർമ്മപരമായ ഒന്നാണ്. ദേവപൂജയ്ക്കും വിശേഷിച്ച് രാജാവിന്റെ ഇഷ്ടത്തിനുമായിട്ടാണ് ഗജങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനാൽ ഈ ഗജങ്ങളെ ഏതു വിധേനയും സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമ കൂടിയാണ്. കൊമ്പൻ്റെ ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുമ്പോൾ നമ്മൾ കണ്ടത് ആനകളുടെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ഐതിഹ്യമാണ്. ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിലിടുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ആനക്കാഴ്ചയുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ടീം കൊമ്പനൊപ്പം ഇറ്റ്സ് മീ ജോഷി മാളിയേക്കൽ സൈനിങ് ഓഫ്.